Hello students, നമ്മളുടെ അടുത്ത ടോപ്പിക്കാണ് DNA റിപ്പയർ മെക്കാനിസം. DNA റിപ്പയർ പ്രോസസ്സ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മുടെ ശരീരത്തിൽ DNA സീക്വൻസുകളിൽ എന്തെങ്കിലും മ്യൂട്ടേഷൻ സംഭവിക്കുമ്പോഴാണ്. മ്യൂട്ടേഷൻ എന്ന് വെച്ചാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, ചേഞ്ചസ്. അപ്പോൾ നോർമൽ DNA സീക്വൻസുകളിൽ എന്തെങ്കിലും ചേഞ്ചസ് സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഈ റിപ്പയർ സിസ്റ്റത്തിൻ്റെ ആവശ്യമായിട്ട് വരുന്നത്. ഈ റിപ്പയർ സിസ്റ്റം എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ റിപ്പയർ മെക്കാനിസംസ് പല ടൈപ്പിലുണ്ട്. ഏത് തരത്തിലുള്ള മ്യൂട്ടേഷനാണ് നമുക്ക് സംഭവിച്ചിട്ടുള്ളത് എന്ന് നോക്കിയിട്ടാണ് എന്ത് തരത്തിലുള്ള റിപ്പയർ മെക്കാനിസമാണ് അവിടെ ആവശ്യം എന്നുള്ളത് തീരുമാനിക്കുന്നത്. അപ്പോൾ പല ടൈപ്പിലുള്ള മെക്കാനിസംസ് ഉള്ളതുകൊണ്ട് നമ്മളതിനെ റിപ്പയർ സിസ്റ്റം എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ റിപ്പയർ എന്ന് പറയുന്നത് ഏത് രീതിയിൽ വേണമെങ്കിലും നടക്കാം. ഒന്നെങ്കിൽ തെറ്റ് വന്ന ഭാഗത്തിനെ കട്ട് ചെയ്ത് അതിനെ എടുത്ത് കളയുന്ന രീതി, റിമൂവ് ചെയ്യുന്ന ആ ഒരു രീതിയിൽ നടത്താം. അതല്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ എന്ത് മിസ്റ്റേക്ക് ആണോ അവിടെ സംഭവിച്ചിട്ടുള്ളത്, നമുക്ക് ബേസ് പെയർസിലുള്ള മിസ്റ്റേക്ക് ആണല്ലോ മ്യൂട്ടേഷന് കാരണം. അപ്പോൾ അവിടെ എന്ത് തരത്തിലുള്ള മിസ്റ്റേക്ക് ആണോ സംഭവിച്ചിട്ടുള്ളത് ആ ഒരു തെറ്റിനെ തിരുത്തുന്ന രീതി. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ റിപ്പയർ മെക്കാനിസം നടത്താൻ പറ്റും. അപ്പോൾ പല ടൈപ്പിലുള്ള റിപ്പയർ മെക്കാനിസം ഉണ്ടെന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. മെയിൻലി വരുന്ന റിപ്പയർ മെക്കാനിസം എന്ന് പറയുന്നത് ഡയറക്റ്റ് റിപ്പയർ, എക്സിഷൻ റിപ്പയർ, മിസ്മാച്ച് റിപ്പയർ, റീകോമ്പിനേഷണൽ റിപ്പയർ ആൻഡ് SOS റിപ്പയർ ആണ്. ഇതിൽ എക്സിഷൻ റിപ്പയറിൽ തന്നെ നമ്മൾ രണ്ട് മെയിൻ ടൈപ്സ് പഠിക്കുന്നുണ്ട്, ബേസ് എക്സിഷനും ന്യൂക്ലിയേറ്റഡ് എക്സിഷനും. ഈ പേരുകളിൽ നിന്ന് ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും നമുക്ക് ഓരോന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. ഇതിൽ ആദ്യത്തേത് ഡയറക്റ്റ് റിപ്പയർ. ഡയറക്റ്റ് റിപ്പയർ പേര് പോലെ തന്നെ ഡാമേജ് ആയ ന്യൂക്ലിയേറ്റൈഡിനെ എടുത്ത് മാറ്റി ഒറിജിനൽ ന്യൂക്ലിയേറ്റൈഡിനെ എടുത്ത് വയ്ക്കുന്ന സിമ്പിൾ റിപ്പയർ മെക്കാനിസമാണിത്. ഈ ഒരു മെക്കാനിസം ഇപ്പോഴും നമുക്ക് പ്രാക്ടിക്കലി നടക്കില്ല. കാരണം എല്ലാ സമയങ്ങളിലും മ്യൂട്ടേഷൻ ഇത്ര സിമ്പിൾ ആവണമെന്നില്ല. അപ്പോൾ ഈ ഒരു പ്രൊസീജിയർ നമ്മൾ യൂസ് ചെയ്യുന്നത് മെയിനായിട്ട് UV റേഡിയേഷൻ മീഡിയേറ്റഡ് ഡാമേജസ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഡയറക്റ്റ് റിപ്പയർ പറയുമ്പോൾ നമ്മൾ പറയുന്ന മറ്റൊരു ടേമാണ് ഫോട്ടോ റീആക്ടിവേഷൻ എന്നുള്ളത്. അപ്പോൾ ഈ UV റേഡിയേഷൻ മീഡിയേറ്റഡ് ഡാമേജസ് ഓൾറെഡി നിങ്ങൾ മ്യൂട്ടേഷനോ അല്ലെങ്കിൽ മ്യൂട്ടാജൻസിനെ പറ്റി പഠിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. എന്താണ് UV റേഡിയേഷൻ കൊണ്ട് നമ്മുടെ DNA സംഭവിക്കുന്ന ഡാമേജ്? തൈമിൻ ഡൈമർ ഫോർമേഷൻ ആണ്. അടുത്തടുത്തിരിക്കുന്ന മോണോമർ ആയിട്ടുള്ള തൈമിനെ ഒരുമിച്ച് ജോയിൻ ചെയ്യും അല്ലെങ്കിൽ ഒരുമിച്ച് ബോണ്ടിങ് ഫോം ചെയ്യുന്ന ആ ഒരു ഡാമേജ് ആണ് അവിടെ സംഭവിക്കുന്നത്. അതാണ് തൈമിൻ ഡൈമർ ഫോർമേഷൻ. ഈ ഒരു ഡാമേജിനെ തിരുത്താനാണ് നമ്മൾ ഈ പറയുന്ന ഫോട്ടോ റീആക്ടിവേഷൻ അല്ലെങ്കിൽ ഡയറക്റ്റ് റിപ്പയർ മെക്കാനിസം മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഫോട്ടോ റീആക്ടിവേഷൻ എന്ന് പറയുന്ന ഒരു പേര് വരാൻ കാരണം ഈ ഒരു എൻറ്റയർ പ്രോസസ്സിൽ നമുക്ക് ലൈറ്റിന്റെ ആവശ്യമുണ്ട്, വിസിബിൾ ലൈറ്റിന്റെ ആവശ്യമുണ്ട്. അല്ലെങ്കിൽ വിസിബിൾ ലൈറ്റിനെ യൂട്ടിലൈസ് ചെയ്തിട്ടാണ് ഈ ഒരു റിപ്പയർ മെക്കാനിസം നടക്കുന്നതെന്നും പറയാം. ഈ ഒരു പ്രോസസ്സിൽ അല്ലെങ്കിൽ ഈ ഒരു ഡാമേജിൽ നമ്മൾ കറക്റ്റ് ചെയ്യുന്നത് എന്താണ്? തൈമിൻ ഡൈമറിനെയാണ്. UV ലൈറ്റ് കൊണ്ട് ഫോം ആയിട്ടുള്ള തൈമിൻ ഡൈമറിനെയാണ്. അപ്പോൾ ഈ ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള ഒരു എൻസൈം ഉണ്ട്, DNA ഫോട്ടോലൈസ്. ഈ ഒരു എൻസൈം വിസിബിൾ ലൈറ്റിൽ മാത്രമേ ആക്ടിവേറ്റഡ് ആവുള്ളൂ. അപ്പോൾ വൺസ് വിസിബിൾ ലൈറ്റിൽ എക്സ്പോസ്ഡ് ആയാൽ സ്വാഭാവികമായിട്ടും ഈ ഒരു DNA ഫോട്ടോലൈസ് എന്ന് പറയുന്ന എൻസൈം ആക്ടിവേറ്റഡ് ആവും. ദെൻ ഇവർ ചെയ്യുന്നത് എന്താണ്? ഇവർ ഓടിപ്പോയി എവിടെയാണോ ഒരു പ്രശ്നമുള്ളത് അവിടെ പോയി സൈക്ലോബ്യൂട്ടൈൻ റിങ്ങിൽ അറ്റാച്ച് ചെയ്യും. വൺസ് ഇവർ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് അവർ ചെയ്യുന്നത് എന്താണ്? ഈ തൈമിൻ ഡൈമറിന്റെ ബിറ്റ്വീൻ ഉള്ള ബോണ്ട് ഉണ്ടല്ലോ, ആ ബോണ്ടിനെ അങ്ങ് കട്ട് ചെയ്ത് കളയും. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആദ്യത്തേതുപോലെ തന്നെ രണ്ട് തൈമിൻ മോണോമറായിട്ട് മാറിക്കിട്ടും. അപ്പോൾ തൈമിൻ ഡൈമർ ആയിരുന്നു നമ്മുടെ പ്രശ്നം. ഈ ഡൈമറിന്റെ ഇടയിലുള്ള ബോണ്ടിനെ നമ്മൾ DNA ഫോട്ടോലൈസ് എന്ന് പറയുന്ന എൻസൈം കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ നമ്മുടെ അവിടുത്തെ ഒരു പ്രശ്നം മാറിക്കിട്ടി. ഇതാണ് ഫോട്ടോ റീആക്ടിവേഷൻ മെക്കാനിസത്തിൽ വരുന്നത്. സെയിം പ്രോസസ്സിന്റെ പിക്ചറാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. നിങ്ങളൊന്ന് നോക്കുക. തൈമിൻ ഡൈമർ എന്ന് വെച്ചാൽ എന്താന്ന് നോക്കി, അടുത്തടുത്തുള്ള തൈമിൻ തമ്മിൽ ഒരു ബോണ്ടിങ് ഫോം ചെയ്തിരിക്കുന്ന ആ ഒരു പ്രശ്നമാണ് തൈമിൻ ഡൈമർ. അപ്പോൾ നമുക്കിവിടെ ഫോട്ടോലൈസ് എന്ന് പറയുന്ന ഒരു എൻസൈം വന്നു. ഈ എൻസൈം ആക്ടിവേറ്റഡ് ആവുന്നത് വിസിബിൾ ലൈറ്റിനോട് എക്സ്പോസ്ഡ് ആവുമ്പോഴാണ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ നമ്മുടെ എൻസൈം ആക്ടിവേറ്റ് ആയി കഴിഞ്ഞു. ഇനി നമ്മുടെ റിങ്ങിൽ വന്നിട്ട് ഈ ഒരു എൻസൈം അറ്റാച്ച്ഡ് ആയി. എൻസൈം അറ്റാച്ച് ആയി കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുന്നത്? ഇവർ അതിൻ്റെ ബിറ്റ്വീനുള്ള ഇവരുടെ രണ്ടുപേരുടെ തൈമിൻ ഡൈമറിന്റെ ബിറ്റ്വീനുള്ള ബോണ്ടിനെ ക്ലീവ് ചെയ്ത് കളയും. അവർ തമ്മിലുള്ള ബോണ്ടിനെ കട്ട് ചെയ്ത് കളയും. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പഴയ പോലെ തന്നെ ഒരു നോർമൽ DNA സീക്വൻസ് ആയി മാറിക്കഴിഞ്ഞു. അപ്പോൾ അവരുടെ പണി കഴിഞ്ഞു. ഇനി ഫൈനലി ഈ ഒരു ഫോട്ടോലൈസ് എന്ന് പറയുന്ന എൻസൈം അവിടെ നിന്ന് റിലീസ്ഡ് ആവുന്നു. ഇതാണ് ഈ ഒരു മെക്കാനിസത്തിൽ സംഭവിക്കുന്നത്. സിമ്പിൾ അല്ലേ? അടുത്തതാണ് എക്സിഷൻ റിപ്പയർ. ഇത് കുറച്ചും കൂടി ഒരു ഇലാബറേറ്റഡ് സിസ്റ്റം ആണ്. ഇതിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡയറക്റ്റ് റിപ്പയർ അല്ല. എന്താണോ ഡാമേജ് സംഭവിച്ചത് ആ ഡാമേജിനെ റീപ്ലേസ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു റീപ്ലേസ് നടക്കുക എന്ന് പറയുമ്പോൾ
നമ്മുടെ ഡബിൾ സ്റ്റാൻഡേർഡ് ഡി എൻ എയിൽ ഒരു സ്ട്രാൻഡിനാണ് ഈ ഒരു പ്രശ്നമെങ്കിൽ മറ്റൊരു പ്രശ്നമില്ലാത്ത സ്ട്രാൻഡ് ഉണ്ടാവുമല്ലോ, ആ സ്ട്രാൻഡിനെ ടെംപ്ലേറ്റ് ആക്കി വെച്ചുകൊണ്ടാണ് ഈ ഒരു കറക്ഷൻ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഡബിൾ സ്റ്റാൻഡേർഡ് ഡി എൻ എയിൽ ഏതെങ്കിലും ഒരു സ്ട്രാൻഡിൽ ഒരു ഡാമേജ് സംഭവിക്കുമ്പോൾ ആ ഡാമേജിനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മുടെ നോർമൽ സ്ട്രാൻഡ് ഉണ്ടല്ലോ അതിന് ടെംപ്ലേറ്റ് ആക്കി വെച്ച് നമ്മുടെ പോളിമറൈസ് എൻസൈം കറക്റ്റ് സീക്വൻസുകളെ ആഡ് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു മെക്കാനിസമാണ് എക്സിഷൻ റിപ്പയറിൽ വരുന്നത്. അപ്പോൾ എക്സൈസ് ചെയ്യുന്ന ഒരു രീതിയാണ്, എടുത്ത് മാറ്റിക്കളഞ്ഞ് അതിനെ കറക്റ്റ് ചെയ്യുന്ന ഒരു രീതിയാണ് എക്സിഷൻ റിപ്പയറിൽ വരുന്നത്. രണ്ട് രീതിയിലാണ് എക്സിഷൻ റിപ്പയർ സംഭവിക്കുന്നത്. ഒന്ന് ബേസ് എക്സിഷനും മറ്റൊന്ന് ന്യൂക്ലിയേറ്റഡ് എക്സിഷനും. ബേസ് എക്സിഷൻ റിപ്പയർ ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം പ്രൊസീജിയർ തന്നെയാണ്. നമുക്ക് ഒരു ന്യൂക്ലിയേറ്റഡ് ബേസിൽ ഡാമേജ് സംഭവിക്കുമ്പോൾ ആ ഡാമേജ്ഡ് ആയ ന്യൂക്ലിയേറ്റഡ് ബേസിനെ കട്ട് ചെയ്ത് എടുത്തു മാറ്റി കറക്റ്റ് ആയ ഒരു ന്യൂക്ലിയേറ്റഡ് ബേസിനെ DNA പോളിമറൈസിന്റെ സഹായത്തോടു കൂടി നമ്മൾ അവിടെ വച്ചു കൊടുക്കുന്ന രീതിയാണ്. ഇത് കേൾക്കുമ്പോൾ വളരെ സിമ്പിൾ ആണെങ്കിലും 4 ഡിഫറെന്റ് എൻസൈംസ് ആണ് നമുക്ക് ഇവിടെ ആവശ്യമായിട്ട് വരുന്നത്. അതിൽ ഫസ്റ്റ് വൺ ഈസ് ഒരു സൈക്ലേസ് എൻസൈം ആണ് DNA ഗ്ലൈക്കോസൈക്ലേസ്. ഇത് കുറച്ച് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു എൻസൈം ആണ്. ലൈക്ക് ഏതാണോ ന്യൂക്ലിയേറ്റഡ് അവിടെ പ്രശ്നം വന്നിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് സ്പെസിഫിക് ആയിട്ടാണ് വരുന്നത്. ലൈക്ക് യുറാസിൽ ആണ് അവിടെ ഡാമേജ് ഉള്ളതെങ്കിൽ അതിനെ റിമൂവ് ചെയ്യാനായിട്ട് യുറാസിൽ സ്പെസിഫിക് ആയിട്ടുള്ള സൈക്ലേസ് എൻസൈം ആണ് നമുക്ക് അവിടെ വരുന്നത്. അപ്പോൾ ഇതിന്റെ യൂസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലൈക്കോസൈൽ ബോണ്ടിനെ റിമൂവ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സാണ് ഇവർ ചെയ്യുന്നത്. അതായത് നമുക്ക് ഡാമേജിനെ കട്ട് ചെയ്ത് എക്സസൈസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെയിൻ എൻസൈം ആയിട്ട് നമുക്ക് കാണാം. പിന്നെ നമുക്ക് വരുന്നത് AP എൻഡോന്യൂക്ലിയേസ് എന്ന് പറയുന്ന എൻസൈമാണ്. AP എന്ന് പറയുന്നത് അപ്യൂരിനിക് അല്ലെങ്കിൽ അപ്പിരിമിഡിനിക് എന്ന് പറയുന്ന രീതി, അതായത് പ്യൂരിനോ പിരിമിഡിനോ ഇല്ലാത്ത ഒരു സ്ഥലത്ത് ആക്ട് ചെയ്യുന്ന ന്യൂക്ലിയേസ് എൻസൈമാണ് AP എൻഡോന്യൂക്ലിയേസ് എന്ന് പറയുന്ന എൻസൈം. ഈ എൻസൈമിന്റെ ഹെൽപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരാണ് ഫോസ്ഫോഡയസ്റ്റർ ബോണ്ടിനെ ക്ലീവ് ചെയ്യുന്നത്. മോർ സ്പെസിഫിക്കലി 5' എൻഡിലുള്ള ഫോസ്ഫോഡയസ്റ്റർ ബോണ്ടിനെ ക്ലീവ് ചെയ്യുന്ന ഒരു എൻസൈം. ദെൻ അത് കഴിഞ്ഞാൽ വരുന്നത് DNA പോളിമറൈസ്. അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞ സൈക്ലേസ് ആൻഡ് ന്യൂക്ലിയേസ് എൻസൈമിന്റെ സഹായത്തോടു കൂടി നമുക്ക് ഡാമേജ്ഡ് ആയ ഒരു ന്യൂക്ലിയേറ്റൈഡിനെ അവിടെ നിന്ന് കട്ട് ചെയ്ത് എടുത്ത് മാറ്റാൻ പറ്റി. ഇനി അത് ഫില്ല് ചെയ്യുന്ന ആ ഒരു ജോലിയാണ് DNA പോളിമറൈസ് എൻസൈം ചെയ്യുന്നത്. ആ ഗ്യാപ്പിനെ ഫില്ല് ചെയ്ത് കളയുന്നു. ഇങ്ങനെ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് കളയുമ്പോൾ നമുക്ക് രണ്ട് എൻഡും കറക്റ്റ് ആയിട്ട് ഫില്ലായിട്ടുണ്ടാവില്ല. ആ ഒരു പ്രശ്നം റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ DNA ലൈഗേസ് എൻസൈം, ലൈഗേസ് എന്ന് പറയുന്നവരുണ്ട്, ലിഗേസ് എന്ന് പറയുന്നവരുണ്ട്, എന്താണോ നിങ്ങൾ പ്രൊനൗൺസ് ചെയ്യുന്നത് അങ്ങനെ യൂസ് ചെയ്യുക. ഞാനിപ്പോൾ DNA ലൈഗേസ് എന്ന് പറയുന്നു. ഈ ഒരു എൻസൈം അവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനി അവിടെ ഒരു ഗ്യാപ്പ് വരുവാണെങ്കിൽ DNA പോളിമറൈസ് അവിടെ ഫില്ല് ചെയ്യുന്ന സമയത്ത് ഫർദർ ഒരു ഗ്യാപ്പ് അവിടെ കിടക്കുവാണെങ്കിൽ ആ ഒരു നിക്കിനെ, ആ ഒരു ഗ്യാപ്പിനെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലിഗേസ് എൻസൈം അല്ലെങ്കിൽ ലൈഗേസ് എൻസൈം അവിടെ യൂസ് ചെയ്യുന്നത്. ഇതാണ് ബേസ് എക്സിഷൻ റിപ്പയർ. ഈ കൊടുത്തിരിക്കുന്ന ഒരു എക്സാമ്പിൾ നോക്കുക. ഇതിനകത്ത് നമ്മുടെ ഡാമേജ് എന്താണെന്ന് നോക്കിക്കേ. ഗ്വാനിനായിട്ട് ബൈൻഡ് ചെയ്തിരിക്കുന്നത് യുറാസിലാണ്. അതൊരു തെറ്റായ ബൈൻഡിങ് അല്ലേ? ഇതാണ് ഇവിടുത്തെ ഒരു ഡാമേജ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു എൻസൈം ആണ് ഇവിടെ വരുന്നത്. ഇവിടെ ഈ യുറാസിലിനെ റിമൂവ് ചെയ്യാനായിട്ട് സ്പെസിഫിക് ആയിട്ട് വന്നിരിക്കുന്ന എൻസൈം യുറാസിൽ DNA ഗ്ലൈക്കോസൈക്ലേസ് എന്ന് പറയുന്ന എൻസൈമാണ്. അതിനെയാണ് ഇവിടെ ഷോർട്ടായിട്ട് UDG എന്ന് ഡിനോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ UDG എന്ന് പറയുന്ന എൻസൈം ഫസ്റ്റ് ചെയ്യുന്നത് എന്താണ്? ഈ ഒരു തെറ്റായിട്ട് ബൈൻഡ് ചെയ്തിരിക്കുന്ന യുറാസിലിനെ റെക്കഗ്നൈസ് ചെയ്യാന്നുള്ളതാണ്. വൺസ് റെക്കഗ്നൈസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ആദ്യം ചെയ്യുന്നത് അവരുടെ ഇൻ ബിറ്റ്വീനുള്ള ഗ്ലൈക്കോസൈൽ ബോണ്ടിനെ ക്ലീവ് ചെയ്ത് കളയാന്നുള്ളതാണ്. അങ്ങനെ ക്ലീവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ യുറാസിലിന് അവിടെ ആ ഒരു സ്റ്റെബിലിറ്റിയോടുകൂടി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ എന്താ ചെയ്യുന്നത്? ഈ ഒരു എൻസൈം യുറാസിലിനെ അവിടെ നിന്ന് ഫ്ലിപ്പ് ചെയ്ത് മാറ്റുന്നു. എടുത്ത് മാറ്റുന്ന ഒരു രീതി, അതിനെ ഒരു ടെക്നിക്കലി പറയുന്നതാണ് ഫ്ലിപ്പ് ചെയ്ത് മാറ്റുന്നു എന്നുള്ളത്. അങ്ങനെ എടുത്ത് മാറ്റി അവിടെ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു പോർഷൻ റീപ്ലേസ് ചെയ്യണം. അപ്പോൾ ഗ്ലൈക്കോസൈക്ലേസ് എന്ന് പറയുന്ന എൻസൈം വന്നിട്ട് ആ യുറാസിലിനെ അവിടെ നിന്ന് ഫ്ലിപ്പ് ചെയ്ത് മാറ്റി. അപ്പോൾ അവിടെ എന്താണ് ഫോം ചെയ്തതെന്ന് നോക്കി, ഒരു AP സൈറ്റാണ് ഫോം ചെയ്തത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു AP എന്ന് പറയുന്നത് അപ്യൂരിനിക് അല്ലെങ്കിൽ അപ്പിരിമിഡിനിക് എന്ന് പറയുന്ന ആ ഒരു മീനിങ്ങിലാണ്. അപ്പോൾ AP സൈറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പ്യൂരിനോ പെരിമിഡിനോ കുറവുണ്ട്, അതാണ് ആ സൈറ്റിന്റെ അർത്ഥം വരുന്നത്. ഇനി ഈ ഒരു സൈറ്റിനെ നമ്മൾ ഓപ്പൺ ചെയ്താലാണ് അവിടെ എന്തെങ്കിലും നമുക്ക് ഒരു സർവീസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ AP എൻഡോന്യൂക്ലിയേസ് എന്ന് പറയുന്ന എൻസൈം അവിടെ വരുന്നത്. ഈ എൻസൈം വന്നിട്ട് എന്താ ചെയ്യുന്നത്? ഈ AP സൈറ്റിനെ കട്ട് ചെയ്ത് തുറക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ആ ഒരു പോർഷനെ ഓപ്പൺ ചെയ്ത് വെച്ചേക്കാണ്. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചാലാണ് ഇനി പോളിമറൈസിന് വന്നിട്ട് അവിടെ ഒരു കറക്ഷൻ നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത് വരുന്ന ആരാണ്? പോളിമറൈസ് എൻസൈം ആണ്. പോളിമറൈസ് എൻസൈം വന്നിട്ട് ഈ ഗ്വാനിന് സ്പെസിഫിക് ആയിട്ടുള്ള ഏത് ന്യൂക്ലിയോടൈഡ് ആണോ അതിനെ നോക്കിയിട്ട് അവിടെ വെക്കും. ഏതാണ് നമുക്ക് വേണ്ടത്? സൈറ്റോസിൻ ആണ് വേണ്ടത്. ആ സൈറ്റോസിനെ അവിടെ കൊണ്ടുവന്ന് റീപ്ലേസ് ചെയ്യും. അങ്ങനെ റീപ്ലേസ് ചെയ്താൽ സംടൈംസ് അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പിനെ നികത്താനാണ് ഫൈനലി നമുക്ക് അവിടെ ഒരു DNA ലൈഗേസ് എന്ന് പറയുന്ന എൻസൈം വരുന്നത്. ആൻഡ് ലാസ്റ്റ് നമ്മൾ ആ ഒരു ഗ്യാപ്പും ഫില്ല് ചെയ്ത് നമ്മുടെ ആ ഒരു ഡാമേജിനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് റിപ്പയർ ചെയ്യുന്നു. ഇതാണ് അവിടെ ഒരു ബേസ് എക്സിഷൻ റിപ്പയറിന്റെ മെക്കാനിസം വരുന്നത്. ക്ലിയർ ആയില്ലേ?
അടുത്തത് ന്യൂക്ലിയേറ്റഡ് എക്സിഷൻ റിപ്പയർ, നമ്മൾ ഷോർട്ടായിട്ട് NER എന്ന് പറയും. അപ്പോൾ ഈ ഒരു NER സിസ്റ്റത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബേസ് സിസ്റ്റം പോലെ അത്ര ഈസി അല്ല. അതിൽ നമ്മളൊരു ന്യൂക്ലിയേറ്റഡിൻ്റെ അല്ലെങ്കിൽ ന്യൂക്ലിയേറ്റഡ് ബേസിൻ്റെ ഡാമേജിനെ കറക്റ്റ് ചെയ്യുവാണെങ്കിൽ NER സിസ്റ്റത്തിൽ നമ്മൾ കുറച്ച് പെയർ ഓഫ് ന്യൂക്ലിയേറ്റഡ് സീക്വൻസ്, അതായത് ഒളിഗോ ന്യൂക്ലിയേറ്റഡ് സീക്വൻസുകളുടെ ഡാമേജിനെയാണ് നമ്മൾ കറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ചും കൂടെ അഡ്വാൻസ് ലെവലിലോട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ കുറച്ച് ലോങ് സീക്വൻസിൻ്റെ ആ ഒരു ഡാമേജിനെ കറക്റ്റ് ചെയ്ത് നമ്മൾ പോളിമറൈസ് എൻസൈമിൻ്റെ ഹെൽപ്പോട് കൂടി നോർമൽ ആയിട്ടുള്ള സീക്വൻസിനെ അല്ലെങ്കിൽ ഒറിജിനൽ സീക്വൻസിനെ അവിടെ റീപ്ലേസ് ചെയ്യുന്ന രീതിയാണ് ഈ ഒരു മെക്കാനിസം. NER സിസ്റ്റം എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഓൾ ഓർഗാനിസത്തിൽ നമ്മൾ കാണാൻ പറ്റും. നമ്മൾ മെയിൻലി എക്സാമ്പിൾ ആയിട്ട് എപ്പോഴും നമ്മൾ പറയുന്നത് ഈക്കോളയുടെ സിസ്റ്റമാണ്. ഈക്കോളയുടെ NER സിസ്റ്റം എന്ന് പറയുന്നത് UVR എന്ന് പറയുന്ന സ്പെസിഫിക് സിസ്റ്റമാണ്. നമ്മൾ എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഈ ഒരു പ്രോസസ്സിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയാണോ നമുക്ക് ഈ ഒരു ഡാമേജ് സംഭവിച്ചിട്ടുള്ളത് ആ ഒരു ഡാമേജിൽ നമുക്കൊരു ഡിസ്റ്റോഷൻ കാണാൻ പറ്റും. അവിടെ നമ്മുടെ DNA-യിൽ ഒരു ട്വിസ്റ്റ് അല്ലെങ്കിൽ കുറച്ച് റേസ്ഡ് ആയിട്ട് നമുക്ക് ആ ഒരു പോർഷൻ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ കുറച്ച് ഈസി ആയിട്ട് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും. ബട്ട് സ്റ്റിൽ സംടൈംസ് നമുക്ക് ഈ ഒരു ഡാമേജ് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റാതെ പോവുകയും കറക്റ്റായിട്ട് ഈ NER സിസ്റ്റം വർക്ക് ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ നമുക്കതൊരു ഡിസീസിലോട്ട് മാറും. അങ്ങനെ മാറുന്ന രണ്ട് ഡിസീസാണ് സീറോഡെർമ പിഗ്മെന്റോസം ആൻഡ് കൊക്കൈൻ സിൻഡ്രോം എന്ന് പറയുന്നത്. ഈ രണ്ട് സിൻഡ്രോമിന്റെ പ്രശ്നം, ഈ രണ്ട് ഡിസീസസിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സൂര്യപ്രകാശത്തിനോട് എക്സ്പോസ്ഡ് ആവുമ്പോൾ വരുന്ന ഒരു ഡിസീസാണ്. ഇല്ലെങ്കിൽ അവർക്ക് സൂര്യപ്രകാശത്തിനോട് എക്സ്പോസ്ഡ് ആവാൻ പറ്റത്തില്ല. അങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ സ്കിന്നിൽ അല്ലെങ്കിൽ അവരുടെ കണ്ണിൽ അതിൻ്റെതായ ഒരു ഇറിറ്റേഷൻ കാണിക്കും. ആ ഒരു പ്രശ്നമാണ് ഈ രണ്ട് ഡിസീസസിൽ വരുന്നത്. അപ്പോൾ നോർമലി NER സിസ്റ്റം വർക്ക് ചെയ്തില്ലെങ്കിൽ നമുക്ക് വരുന്ന രണ്ട് അസുഖങ്ങളാണ് സീറോഡെർമ പിഗ്മെന്റോസം ആൻഡ് കൊക്കൈൻ സിൻഡ്രോം എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു ഈക്കോളയുടെ UVR സിസ്റ്റമാണ് നമ്മൾ NER-ന് എക്സാമ്പിൾ ആയിട്ട് പറയുന്നത്. UVR സിസ്റ്റം എന്ന് പറയുന്നത് UVR പ്രോട്ടീൻസ് ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു റിപ്പയർ സിസ്റ്റമാണ്. അപ്പോൾ ഈ ഒരു സിസ്റ്റം എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ട്രാൻസ്ക്രിപ്ഷൻ ലെവലിലാണ് ഈ ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അതായത് ട്രാൻസ്ക്രിപ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു റിപ്പയർ നടക്കുന്നത്. ഈ ഒരു പ്രശ്നം കണ്ടുപിടിക്കുന്നതും അതിന് പരിഹാരം കാണുന്നതും ട്രാൻസ്ക്രിപ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ്. ഇവിടെ മെയിനായിട്ട് വന്ന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോട്ടീനാണ് MFD എന്ന് പറയുന്നത്. ഈ MFD എന്ന് പറയുന്നത് ട്രാൻസ്ക്രിപ്ഷൻ ലെവലിൽ ഈ ഒരു നമ്മുടെ ഡാമേജിനെ റെക്കഗ്നൈസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ബാക്ടീരിയയിലുള്ള ഒരു പ്രോട്ടീനാണ് MFD പ്രോട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ ട്രാൻസ്ക്രിപ്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എവിടെയാണോ ഡാമേജ് ഉള്ളത് ആ ഭാഗത്ത് MFD എന്ന് പറയുന്ന ആ ഒരു പ്രോട്ടീൻ വന്ന് ബൈൻഡ് ചെയ്ത് ഇവരുടെ പണി എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഡാമേജ് ഉണ്ട് കേട്ടോ എന്ന് വിളിച്ച് കാണിക്കുന്ന ആ ഒരു പരിപാടിയാണ് MFD പ്രോട്ടീൻ ചെയ്യുന്നത്. വൺസ് അവരത് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഓടിയെത്തുന്ന കുറച്ച് ആൾക്കാരെയാണ് നമ്മൾ UVR പ്രോട്ടീൻസ് എന്ന് പറയുന്നത്. മെയിൻ ആയിട്ടുള്ളത് UVR A, B, C ആൻഡ് D പ്രോട്ടീൻസ് ആണുള്ളത്. അതിൽ ആദ്യം ഓടിയെത്തുന്നത് UVR A എന്ന് പറയുന്ന പ്രോട്ടീനാണ്. ഈ ഒരു പ്രോട്ടീൻ MFDയുടെ കൂടെ കൂടി കറക്റ്റായിട്ട് ഡാമേജ് എന്താണ്, ഇവിടെ എന്താണ് കറക്ഷൻ വേണ്ടത് എന്നുള്ള ആ ഒരു റെക്കഗ്നേഷൻ നടത്തുന്നത് UVR A പ്രോട്ടീനാണ്. UVR A പ്രോട്ടീൻ വന്ന് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അടുത്തത് അവർ റിക്രൂട്ട് ചെയ്യുന്നത് UVR B പ്രോട്ടീൻസിനെയാണ്. രണ്ട് UVR B പ്രോട്ടീൻസിനെ ഈ A വന്ന് അവിടെ ഓടി വിളിച്ചിരുത്തും. അങ്ങനെ വിളിച്ചിരുത്തി കഴിയുമ്പോൾ ഇവരെല്ലാവരും കൂടെ അവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എവിടെയാണോ ഡാമേജ് ആ ഒരു ഭാഗത്തെ DNA ഒന്ന് വളച്ചെടുക്കും. ഇത് കണ്ടോ ഒരു ബെൻഡ് ഫോം ചെയ്തേക്കുന്നത്, ആ ഒരു ഫോം നമ്മളവിടെ ക്രിയേറ്റ് ചെയ്യും. ഇങ്ങനെ വൺസ് ഇവരുടെ പ്രോസസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം വന്നിരുന്ന MFD എന്ന് പറയുന്ന പ്രോട്ടീൻ ഉണ്ടല്ലോ ആ പ്രോട്ടീൻ അവിടെ നിന്ന് ഗുഡ് ബൈ പറഞ്ഞിട്ട് പോകും. അപ്പോൾ MFDയുടെ പരിപാടി എന്തായിരുന്നു, ഇവിടെ ഡാമേജ് ഉണ്ടട്ടോ എന്ന് വിളിച്ച് പറയുന്ന ഒരു പരിപാടിയാണ് MFD പ്രോട്ടീൻ ചെയ്തിരുന്നത്. വൺസ് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഓടി വരുന്നത് ആരാണ്, UVR A പ്രോട്ടീൻ ആണ്. UVR A പ്രോട്ടീൻ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ അവരാദ്യം എന്താ ചെയ്യുന്നത്, UVR B പ്രോട്ടീൻസിനെ വിളിച്ചു വരുത്തും. A വന്നു, B വന്നു, B വന്നിട്ട് Aയും Bയും കൂടെ എന്താ ചെയ്യുന്നത്, അവിടെ ഒരു ബെൻഡ് ഉണ്ടാക്കി അവിടെ ഒരു DNA-ക്ക് ഒന്ന് വളച്ചു കൊടുത്തു. എന്തിനാണ്, ഈസി ആയിട്ട് ബാക്കി വരുന്ന ആളുകൾക്ക് അവിടെ പണി നടത്താൻ വേണ്ടിയിട്ടാണ് ആ DNA ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ അവരുടെ പ്രോസസ്സ് എൻ്റെയും ബിൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ MFDക്ക് മനസ്സിലായി ഇനി ഞാൻ അവിടെ നിന്നിട്ട് കാര്യമില്ല, അവർ ഏതാണോ ഡാമേജ് അത് മനസ്സിലാക്കി കഴിഞ്ഞു. അത് കാരണം MFD അവിടെ നിന്ന് സ്ഥലം വിടും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉള്ളത് ആരാണ്, Aയും Bയും ആണുള്ളത്. ഇനി Aയും Bയും അവരുടെ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർ ഇനി അടുത്ത റിക്രൂട്ട് ചെയ്യാൻ പോകുന്നത് C എന്ന് പറയുന്ന UVR പ്രോട്ടീനെയാണ്. UVR C എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ എവിടെയാണോ ഡാമേജ് ആ ഡാമേജിൻ്റെ കുറച്ച് ന്യൂക്ലിയേറ്റഡ് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഒരു നിക്ക് ഫോം ചെയ്യുക അല്ലെങ്കിൽ ഒരു കട്ടിടും. ഇത് കണ്ടോ നമ്മുടെ ഡാമേജ് ഈ ബ്ലാക്ക് കളറിൽ കാണിച്ചിരിക്കുന്നതാണ്. ഈ ഒരു ഡാമേജിനെ മാത്രം കളയാതെ ആ ഡാമേജിൻ്റെ കുറച്ച് അപ്പുറത്തും കുറച്ച് ഇപ്പുറത്തുമായിട്ട് ഒരു കട്ട് അവിടെ ഇടുവാണ്. അങ്ങനെ UVR C വന്നിട്ട് ഈ ഒരു ക്ലീവേജ് അല്ലെങ്കിൽ അവിടെ ഒരു നിക്ക് ഫോം ചെയ്ത് കഴിഞ്ഞാൽ
അടുത്തത് ഓടി വരുന്നത് UVR D എന്ന് പറയുന്ന പ്രോട്ടീനാണ്. ഡിന്റെ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഈ മുറിച്ചു വെച്ചിരിക്കുന്ന കഷ്ണം ഉണ്ടല്ലോ, അതിന് ഇവിടെ ആവശ്യമില്ല, അതിനെ എടുത്തിട്ട് പോവാന്നുള്ളൊരു ജോലിയാണ് UVR D അവിടെ ചെയ്യുന്നത്. അപ്പോൾ UVR Dന്റെ പണിയും കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി അവിടെ എന്താണ്, ഒരു ഓപ്പൺ സ്പേസ് ആണ് കിടക്കുന്നത്, അവിടെ ഒരു ഡാമേജ് സ്പേസ് ആണ് അവിടെ കിടക്കുന്നത്. ഇതിനെ ഫില്ല് ചെയ്യാൻ സാധാരണ പോലെ തന്നെ നമ്മുടെ പോളിമറൈസ് എൻസൈമും ലൈഗേസ് എൻസൈമും അവിടെ ഓടി വരും. ഇതാണ് പ്രോസസ്സ്. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുമെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിയാൽ ഇത് ഈസിയാണ്. ഫസ്റ്റ് നമ്മുടെ ഡാമേജ് ആരാണ് ഓടി വന്ന് നമ്മൾ വിളിച്ചറിയിക്കുന്നത്? MFD പ്രോട്ടീനാണ്. MFD പ്രോട്ടീൻ വന്നിട്ട് ഇവിടെ ഡാമേജ് ഉണ്ട് എന്നുള്ളത് വിളിച്ചറിയിക്കുന്നു. ഇത് കേട്ട് ഓടി വരുന്നത് UVR A പ്രോട്ടീനാണ്. A പ്രോട്ടീൻ ഓടി വന്നു കഴിഞ്ഞാൽ A പ്രോട്ടീൻ ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ട് രണ്ട് ബിനെ ഹെൽപ്പിന് വിളിക്കും. രണ്ട് ബിയും എയും കൂടെ വന്നു കഴിഞ്ഞാൽ DNA ചെറുതായിട്ടൊന്ന് വളച്ചു വെക്കും. കാരണം ഈസി ആയിട്ട് ബാക്കിയുള്ള പ്രോട്ടീനിന് അവരുടെ പണി ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവരുടെ പണികളെല്ലാം തുടങ്ങിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും MFDക്ക് മനസ്സിലാവും ഇനി എനിക്ക് അവിടെ പണിയൊന്നുമില്ലാന്ന്. അതുകൊണ്ട് തന്നെ MFD അവിടെ നിന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകും. അപ്പോൾ ഇനി അവിടെ ആരാണുള്ളത്? എയും ബിയും ആണുള്ളത്. എയും ബിയും കൂടെ അവരുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ ഒറ്റയ്ക്ക് പറ്റില്ലാത്തതുകൊണ്ട് സിനെ വിളിച്ചു വരുത്തും. സിയുടെ കയ്യിലാണ് ഇത് കട്ട് ചെയ്യാനുള്ള ആ ഒരു സിസേഴ്സ് ഇരിക്കുന്നത്. അപ്പോൾ സി വന്നിട്ട് ഏതാണോ ഡാമേജ് ആ ഡാമേജിൻ്റെ രണ്ടറ്റത്തും കട്ട് ചെയ്ത് കൊടുക്കുന്നു. കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സിക്ക് ഇനി അവിടെ നിന്ന് വെയിറ്റ് എടുത്തുകൊണ്ട് പോകാനൊന്നും സിയെ കൊണ്ട് പറ്റില്ല. അപ്പോൾ സി എന്ത് ചെയ്യും? ഡിനെ വിളിച്ചു വരുത്തും. ഡി എന്ന് പറയുന്നത് കുറച്ച് വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഡി വന്നിട്ട് ആ ഒരു കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു പോർഷനെ, ആ ഒരു പീസിനെ അവിടെ നിന്ന് എടുത്തിട്ട് പോകും. അപ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് വരുവേ, ആ ഗ്യാപ്പിനെ ഫില്ല് ചെയ്യാനായിട്ട് സാധാരണ പോലെ പോളിമറൈസ് ഓടി വരും. പോളിമറൈസ് ഓടി അതെല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞ് ഫൈനലി എന്തെങ്കിലും ഗ്യാപ്പുകൾ ഉണ്ടെങ്കിൽ അതൊന്ന് നിറയ്ക്കാനായിട്ട് നമ്മുടെ ലിഗേസ് എൻസൈം വരും. ഇതാണ് നമ്മുടെ UVR സിസ്റ്റം ഓഫ് NER ഇൻ ഈക്കോളൈ എന്ന് പറയുന്നത്. ഈക്കോളൈ സിസ്റ്റത്തിനകത്തെ ഒരു ന്യൂക്ലിയേറ്റഡ് എക്സിഷൻ റിപ്പയർ മെക്കാനിസം ആണ് നമ്മൾ ഈ പറഞ്ഞ എക്സാമ്പിൾ. ക്ലിയർ ആയല്ലോ? നെക്സ്റ്റ് ഈസ് മിസ്മാച്ച് റിപ്പയർ. ഈ മിസ്മാച്ച് റിപ്പയർ സിസ്റ്റം നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് റെപ്ലിക്കേഷൻ്റെ സമയത്ത് വരുന്ന എന്തെങ്കിലും മിസ്റ്റേക്കിനെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ലൈക്ക് ഏതെങ്കിലും ഒരു ബേസ് പെയറിങ്ങിൽ വരുന്ന മിസ്റ്റേക്ക്, അങ്ങനെയൊക്കെ വരുന്ന ഇറേഴ്സിനെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മിസ്മാച്ച് റിപ്പയർ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ എപ്പോഴും കോമൺ ആയിട്ട് പറയുന്ന ഒരു എക്സാമ്പിളാണ് ഈക്വലയിലെ മിസ്മാച്ച് റിപ്പയറിൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത് മഡ് പ്രോട്ടീൻ സിസ്റ്റമാണ്. മഡ് പ്രോട്ടീൻസ് 3 ടൈപ്പിലുള്ളതാണ് ഈക്വലയിൽ കാണുന്നത്. മഡ് S, L and H ഈ 3 പ്രോട്ടീൻസ് ആണ് ഈക്വലയിലെ മിസ്മാച്ച് റിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ഹ്യൂമൻ ബീയിങ്സിൽ വേറെ സിസ്റ്റം ഉണ്ട്. ഹ്യൂമൻ ബീയിങ്സിലുള്ളത് MSH പ്രോട്ടീനിൻ്റെ ഒരു സിസ്റ്റമാണ്. അപ്പോൾ നമ്മൾ ഈസി ആയിട്ട് നമ്മളൊരു എക്സാമ്പിളായിട്ട് പഠിക്കുന്നത് ഈക്വലയുടെ സിസ്റ്റമാണ്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഇതെല്ലാം അതിൻ്റെ വർക്കിങ്ങിൻ്റെ കുറച്ച് ഡെഫിനിഷൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഞാൻ ഓരോ സെൻറ്റൻസ് ഞാൻ വായിച്ച് പറയുന്നില്ല. ഡയറക്റ്റ് ഞാൻ ആ പിക്ചർ കാണിച്ചിട്ട് നിങ്ങൾക്ക് ഈ സെൻറ്റൻസിൽ പറയുന്ന സെയിം കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ കൊടുത്തിരിക്കുന്ന ഒരു എക്സാമ്പിൾ നോക്കുക. ഇതിനകത്ത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇവിടെ ഒരു മിസ്മാച്ച്, ഒരു പെയറിംഗ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് തൈമിന് പെയർ ചെയ്യേണ്ടത് ആരായിരുന്നു? അഡിനീനായിരുന്നു. അതിന് പകരം ഇവിടെ ഗ്വാനിനാണ് പെയർ ചെയ്ത് പോയിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ തെറ്റ്. അപ്പോൾ നമ്മുടെ DNA-യിൽ വരുന്ന പ്രശ്നങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യാനും അത് എടുത്തു കാണിക്കാനും നമുക്കൊരു റിപ്പയർ പ്രോട്ടീൻ ഒരു സിസ്റ്റം തന്നെയുണ്ട്. അപ്പോൾ ഇവരുടെ പണി എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മുടെ DNA-യിൽ ത്രൂ ഔട്ട് ഇങ്ങനെ നോക്കി പോയി എവിടെയൊക്കെയാണോ പ്രശ്നങ്ങളുള്ളത് അവിടെ ഐഡൻറ്റിഫൈ ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തു വെക്കുക. അല്ലെങ്കിൽ ഇവിടെ റിപ്പയർ ആവശ്യമുണ്ട്, ഇവിടെ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് എന്ന് മറ്റുള്ള റിപ്പയർ സിസ്റ്റത്തിനെ അറിയിക്കുക എന്നുള്ളൊരു പണി ചെയ്യുന്ന കുറച്ച് കോമൺ പ്രോട്ടീൻസ് ഉണ്ട്. ഈ പ്രോട്ടീൻസ് ആദ്യം ഇങ്ങനെ ഒരു തെറ്റ് കണ്ടാൽ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മിസ്മാച്ച് റിപ്പയർ ആണ് വേണ്ടതെങ്കിൽ ഇവർ നോക്കുന്നത് തൊട്ടടുത്ത് കിടക്കുന്ന GATC സീക്വൻസുകളെയാണ്. ഈ GATC സീക്വൻസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈക്വലയുടെ DNA-യിൽ GATC എന്ന് പറയുന്ന സീക്വൻസുകൾ ഒത്തിരി ഭാഗത്ത് റിപ്പീറ്റഡ് ആയിട്ട് കിടപ്പുണ്ട്. തൗസൻഡ്സ് ഓഫ് ടൈംസ് DNA സീക്വൻസുകളിൽ, ഈക്വലയുടെ DNA സീക്വൻസിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒത്തിരി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ചെയ്യുന്നത്, നമ്മുടെ കോമൺ റിപ്പയർ പ്രോട്ടീൻസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എവിടെയാണോ ഈ ഒരു പ്രശ്നം കണ്ടിട്ടുള്ളത് അതിന് തൊട്ടടുത്ത് കിടക്കുന്ന GATC സീക്വൻസിലെ കോംപ്ലിമെന്ററി ആയിട്ടുള്ള ആ ഒരു പാരന്റൽ സീക്വൻസ് ഉണ്ടല്ലോ, GATC എന്ന് പറയുന്നത് നമ്മുടെ പുതിയ സിന്തസൈസ്ഡ് സീക്വൻസിലാണ്. അതിന് കോംപ്ലിമെന്ററി ആയിട്ട് കിടക്കുന്ന സീക്വൻസിലെ അഡെനീനിൽ മീഥൈലേഷൻ നടത്തും. ഇതാണ് ആദ്യം ചെയ്യുന്നത്. ഇതെന്തിനാ ചെയ്യുന്നത്? നമ്മൾ ഫ്ലാഗ് ഒക്കെ കുത്തിവെക്കില്ലേ സ്ഥലം ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഈ ഒരു പ്രശ്നമുള്ള സ്ഥലം ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ ആദ്യത്തെ യൂസ് എന്ന് പറയുന്നത് ഈ ഒരു പ്രശ്നമുള്ള സ്ഥലം ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവരെ മീഥൈലേഷൻ അവിടെ നടത്തുന്നത്. അത് ഫസ്റ്റ് യൂസ്. ഇങ്ങനെ മീഥൈലേഷൻ നടത്തി കഴിഞ്ഞാൽ ആദ്യം നമുക്ക് ഓടി വരുന്നത് ഇവിടെ മിസ്മാച്ച് പെയറിംഗ് ആണ്. അപ്പോൾ ഇത് കറക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് മിസ്മാച്ച് റിപ്പയർ സിസ്റ്റം തന്നെ വേണം. അപ്പോൾ മിസ്മാച്ച് റിപ്പയർ സിസ്റ്റത്തിലുള്ള മഡ് പ്രോട്ടീൻസ് അവിടെ ഓടി വരും. ആദ്യം വരുന്നത് മഡ് S പ്രോട്ടീൻ ആണ്.
ഈ മഡ് എസ് പ്രോട്ടീനാണ് ഇവിടെ ഇങ്ങനെ മീഥൈലേഷൻ സംഭവിച്ചിട്ടുണ്ട്, ഇവിടെ തൊട്ടടുത്ത് എവിടെ പ്രശ്നമുണ്ട്, ഓക്കെ ഇവിടെയാണ് ആ പ്രശ്നം, ഞാൻ ഇവിടെയാണ് ഇരിക്കേണ്ടത് എന്ന് ഐഡന്റിഫൈ ചെയ്ത് വന്നിരിക്കുന്നത് മഡ് എസ് പ്രോട്ടീനാണ്. മഡ് എസ് വന്നു കഴിഞ്ഞാൽ പിന്നെ വരുന്നത് മഡ് എച്ച് പ്രോട്ടീനാണ്. എച്ച് പ്രോട്ടീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതാണ് രണ്ടാമത്തെ കാര്യം. ഈ എച്ച് പ്രോട്ടീൻ ആക്ടിവേറ്റഡ് ആവണമെങ്കിൽ അവർ കറക്റ്റായിട്ട് വന്ന് ബൈൻഡ് ചെയ്യണമെങ്കിൽ ഇവിടെ മീഥൈലേറ്റഡ് ആയിട്ടുള്ള ഒരു ന്യൂക്ലിയേറ്റഡ് പെയർ അവിടെ ഉണ്ടാവണം. ഇതിനാണ് രണ്ടാമത്തെ യൂസ്. ഇവിടെ മീഥൈലേഷൻ സംഭവിച്ചിരിക്കുന്ന രണ്ടാമത്തെ യൂസ് ഇതിനാണ്. മഡ് എച്ച് പ്രോട്ടീൻ ആക്ടിവേറ്റഡ് ആവണമെങ്കിൽ അതൊരു മീഥൈലേറ്റഡ് ആയിട്ടുള്ള പോർഷനിൽ ഇരുന്നാൽ മാത്രമേ ആക്ടിവേറ്റഡ് ആവുള്ളൂ. ഇത് ഈ മീഥൈലേഷൻ്റെ രണ്ടാമത്തെ ഉപയോഗം. അപ്പോൾ ഓക്കെ, നമുക്ക് മഡ് എസ് പ്രോട്ടീൻ വന്നു കഴിഞ്ഞു, മഡ് എച്ച് പ്രോട്ടീൻ വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് വരേണ്ടത് മഡ് എൽ പ്രോട്ടീൻ ആണ്. ഇവർ രണ്ടുപേരും കൂടെ എസ് ആൻഡ് എച്ച് രണ്ടുപേരും കൂടെ എൽ പ്രോട്ടീനെ അവിടെ റിക്രൂട്ട് ചെയ്ത് ഈ എസും എച്ചും കൂടെ എല്ലിനെ പിടിച്ച് അവിടെ വയ്ക്കുകയാണ് ചെയ്യുന്നത്. എല്ലാണ് ഇനി ഇവരെ രണ്ടുപേരുടെയും ആ ഒരു ഫംഗ്ഷനെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യുന്ന ആൾ. ഇനി ഇതിൽ മെയിൻ ഫംഗ്ഷൻ എന്ന് പറയുന്നത് മഡ് എച്ച് പ്രോട്ടീൻ്റെത് തന്നെയാണ്. മഡ് എച്ചിൻ്റെ കയ്യിലാണ് ഇത് കട്ട് ചെയ്യാനും ആ ഒരു പോർഷനെ എക്സൈസ് ചെയ്യാനും ഒക്കെ ഉള്ള കഴിവിരിക്കുന്നത്. അപ്പോൾ എസ് എൽ ആൻഡ് എച്ച് മൂന്ന് പേരും കൂടെ വന്നു കഴിഞ്ഞാൽ എച്ച് എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ ആ ഒരു ഇൻസ്ട്രക്ഷൻ അനുസരിച്ചിട്ട്, എസിൻ്റെയും എല്ലിൻ്റെയും ഇൻസ്ട്രക്ഷൻ അനുസരിച്ചിട്ട് എച്ച് എന്ത് ചെയ്യുന്നു വെച്ചാൽ എവിടെയാണോ തെറ്റ് ആ ഒരു പോർഷനെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ സാധാരണ പോലെ തന്നെ അവിടെ ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞു. ഗ്യാപ്പ് വന്നാൽ ആരും ഓടി വരും? DNA പോളിമറൈസ് വരും. DNA പോളിമറൈസ് എൻസൈം വന്നിട്ട് ആ ഗ്യാപ്പിനെ ഫില്ല് ചെയ്യുന്നു. സ്റ്റിൽ എന്തെങ്കിലും ഒരു പ്രശ്നം, രണ്ടറ്റവും ഒട്ടിക്കാതെയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിനെ സീൽ ചെയ്യാനായിട്ട് നമ്മുടെ DNA ലെഗേസ് എൻസൈമും അവിടെ വന്നു കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഈ കൊളയിലെ മിസ്മാച്ച് റിപ്പയർ മെക്കാനിസം വിച്ച് ഈസ് കൺട്രോൾഡ് ബൈ മഡ് പ്രോട്ടീൻസ്, മഡ് എസ്, എച്ച് ആൻഡ് എൽ പ്രോട്ടീൻസ്. സിമ്പിൾ മെക്കാനിസം അല്ലേ? അടുത്തതാണ് റീകോമ്പിനേഷണൽ റിപ്പയർ എന്ന് പറയുന്നത്. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിൽ വരണം റീകോമ്പിനേഷൻ. നിങ്ങൾ ഓൾറെഡി പഠിച്ചൊരു പ്രോസസ്സ് ആയിരിക്കും റീകോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ റീകോമ്പിനേഷൻ എന്ന് പറയുന്നത് ഈ സ്ട്രാൻഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുന്ന ആ ഒരു പ്രൊസീജിയറിനെയാണ് നമ്മൾ റീകോമ്പിനേഷൻ എന്ന് പറയുന്നത്. നമ്മൾ ക്രോസിംഗ് ഓവർ ഒക്കെ പഠിക്കുമ്പോൾ ആ കൂട്ടത്തിൽ പഠിക്കുന്നതാണ് റീകോമ്പിനേഷൻ. അപ്പോൾ അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ റീകോമ്പിനേഷൻ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. അപ്പോൾ റീകോമ്പിനേഷൻ റിപ്പയർ എന്ന് പറയുന്ന ഈ ഒരു മെക്കാനിസം നമുക്ക് എപ്പോഴാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നോർമൽ DNA റെപ്ലിക്കേഷൻ സംഭവിക്കുമല്ലോ. അങ്ങനെ റെപ്ലിക്കേഷൻ നടക്കുന്ന സമയത്ത് നമുക്ക് തൈമിൻ ഡൈമർ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഇഷ്യൂ അവിടെ ഉണ്ട്, അവിടെ എന്തെങ്കിലും ഒരു ഡാമേജ് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പം ഫോർ എക്സാമ്പിൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന തൈമിൻ ഡൈമർ തന്നെ എടുക്കുക. ഈ തൈമിൻ ഡൈമറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ എവിടെയാണോ ഈ ഡൈമർ ഫോം ചെയ്തിട്ടുള്ളത് ആ ഭാഗത്ത് ഒരു ഡിസ്റ്റോഷൻ സംഭവിക്കും. ഡിസ്റ്റോഷൻ എന്ന് പറയുമ്പോൾ കുറച്ച് എലിവേറ്റഡ് ആയിട്ടോ കുറച്ച് ട്വിസ്റ്റഡ് ആയിട്ടൊക്കെ അവർ DNA മാറ്റി വയ്ക്കും. ആ ഒരു ഭാഗത്തിൻ്റെ ഷേപ്പ് അവർ മാറ്റും. ഇങ്ങനെ വരുമ്പോൾ നോർമലി DNA റെപ്ലിക്കേഷൻ സംഭവിക്കുമ്പോൾ നമ്മുടെ ബോഡിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ DNA റെപ്ലിക്കേഷൻ സിസ്റ്റത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നേരെ ചൊവ്വയിരിക്കുന്ന DNA മാത്രമേ ഇവർ കോപ്പി ചെയ്യുള്ളൂ. വളവോ തിരിവോ ഒടിവോ ഒക്കെ ഉള്ള ഭാഗം ഇവരങ്ങ് സ്കിപ്പ് ചെയ്യും. നമ്മളാണെങ്കിൽ അങ്ങനെ തന്നെയല്ലേ, നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ കുറച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു പോർഷൻ ഉണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ തന്നെ ഈ ഒരു ടോപ്പിക്ക് പഠിച്ചാൽ എനിക്ക് മനസ്സിലാവില്ല എന്ന് ഉറപ്പ് തോന്നിക്കഴിഞ്ഞാൽ ആ ഒരു ടോപ്പിക്ക് സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത ടോപ്പിക്ക് തുടങ്ങുകയല്ലേ നമ്മൾ ചെയ്യുക. സെയിം തന്നെയാണ് നമ്മുടെ DNA റെപ്ലിക്കേഷൻ മെക്കാനിസവും ചെയ്യുന്നത്. നമ്മൾ റെപ്ലിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ട്വിസ്റ്റഡ്, വളഞ്ഞതും ഒടിഞ്ഞതുമായിട്ടുള്ളൊരു DNA പോർഷൻ അഴിച്ചെടുത്ത് അല്ലെങ്കിൽ നിവർത്തി അതൊന്ന് റെപ്ലിക്കേറ്റ് ചെയ്യാൻ നിർത്താതെ ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഇങ്ങനെയുള്ള പോർഷനെ സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത പോർഷൻ റെപ്ലിക്കേറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യും. ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്ത് പറ്റും? ഫൈനലി നമുക്കുണ്ടാവുന്ന ഒരു ന്യൂലി ഫോംഡ് സിന്തസൈസ്ഡ് ആയിട്ടുള്ള ആ ഒരു DNAയിൽ ഗ്യാപ്പ് വരും. ഇവർ സ്കിപ്പ് ചെയ്ത് കളഞ്ഞ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു പോർഷൻ ഗ്യാപ്പായിട്ട് തന്നെ നിൽക്കും. ഇങ്ങനെയുള്ള അവസ്ഥയിലാണ് നമ്മൾ ഈ റീകോമ്പിനേഷണൽ റിപ്പയർ എന്ന് പറയുന്ന ഈ ഒരു മെക്കാനിസം യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഇമേജ് നിങ്ങൾ നോക്കുക. ഇതിനകത്ത് A എന്ന് പറയുന്ന ഇമേജിലുള്ള പ്രശ്നം നോക്കിക്കേ. നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം ഇഷ്യൂ തന്നെയാണ്. ഇവിടെ നമുക്കൊരു തൈമിൻ ഡൈമർ ഉണ്ട്. ഈ ഒരു ഡൈമർ ഉള്ളതുകൊണ്ട് നമ്മുടെ DNA പോളിമറൈസ് എന്ത് ചെയ്തു? റെപ്ലിക്കേഷൻ്റെ സമയത്ത് ഈ ഒരു പോർഷനെ അങ്ങ് സ്കിപ്പ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഓൾറെഡി DNA പോളിമറൈസ് അറിഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു പോർഷനെ സ്കിപ്പ് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സാധാരണ ഇതിന് മുന്നേ ഉള്ളപ്പോൾ നമ്മൾ എന്താ ചെയ്തിരുന്നത്? ഇതുപോലെ ഒരു ഗ്യാപ്പ് വന്നാൽ അവിടെ DNA പോളിമറൈസും ലെഗേസും വന്നിട്ട് ആ ഗ്യാപ്പിനെ ഫില്ല് ചെയ്ത് പോകുന്ന ഒരു രീതിയാണ് നമുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ അത് നടക്കില്ല. എന്താ കാരണം? ഈ തൈമിൻ ഡൈമർ ഇവിടെ ഉള്ളിടത്തോളം കാലം DNA പോളിമറൈസ് അവിടെ വന്നിട്ട് ഫില്ല് ചെയ്യാൻ ശ്രമിക്കില്ല. അവർക്കത് പറ്റില്ല ചെയ്യാനായിട്ട്. അപ്പം എന്ത് ചെയ്യണം? ഈ തൈമിൻ ഡൈമറിനെ ഒന്നെങ്കിൽ അവിടെ നിന്ന് എടുത്തു മാറ്റണം. ഇനി അത് പറ്റിയില്ലെങ്കിൽ തൈമിൻ ഡൈമറിനെ എടുത്തു മാറ്റണമെങ്കിൽ നമ്മൾ അടുത്ത റിപ്പയർ മെക്കാനിസം കൂടെ അവിടെ കൊണ്ടുവരണം. ഇനി അതിന് നമുക്ക് പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ
മറ്റൊരു സീക്വൻസിൻ്റെ സഹായം നമ്മൾ തേടണം. അതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നോക്കുക, രണ്ടാമത്തെ ഇമേജിൽ നിങ്ങൾ നോക്കുക, നമ്മുടെ എയിൽ കാണിച്ചിരിക്കുന്ന ഇമേജിനോട് സിമിലർ ആയിട്ടുള്ള സീക്വൻസ് ആണ് ഈ ലൈറ്റ് കളറിൽ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു സീക്വൻസിനെ നമ്മൾ ഇതിനകത്തേക്ക് ഇൻവേർഡ് ചെയ്യാണ്. നമ്മുടെ ആദ്യത്തെ സീക്വൻസിൻ്റെ ഉള്ളിലോട്ട് ഇൻവേർഡ് ചെയ്തെടുക്കുകയാണ്, വലിച്ച് അകത്തേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ നോക്കിക്കേ, ഈ എയിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ഗ്യാപ്പ് വന്ന ഒരു സ്ട്രാൻഡില്ലേ, ആ സ്ട്രാൻഡിന് കോംപ്ലിമെൻ്ററി ആയിട്ടാണ് ഈ വലിച്ചുള്ളിലേക്ക് ഇട്ടിരിക്കുന്ന സ്ട്രാൻഡ് ഇരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, DNA പോളിമറൈസും DNA ലേഗേസും യൂസ് ചെയ്തിട്ട് ഈ സ്ട്രാൻഡിന് കോംപ്ലിമെൻ്ററി ആയിട്ട് ഈ ഒരു ഗ്യാപ്പിനെ ഫില്ല് ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ടൈമർ ഇവിടെ കിടക്കുന്നതുകൊണ്ട് ഇയാളെ കൊണ്ട് ഇനി നമുക്ക് ആ ഒരു ഗ്യാപ്പിനെ ഫില്ല് ചെയ്യാൻ ഒരു സഹായവും ചെയ്യാൻ പറ്റില്ല. പകരം നമ്മൾ അതിന് സിമിലർ ആയിട്ടുള്ള മറ്റൊരു സീക്വൻസിനെ വലിച്ച് ചേർത്ത് വെച്ചിട്ട് അത് വെച്ചിട്ട് ഈ ഒരു ഗ്യാപ്പിനെ ഫില്ല് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഈ ഒരു പ്രൊസീജിയർ അങ്ങനെ ചുമ്മാ ചെയ്യാനൊന്നും പറ്റില്ല. അതിന് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് പ്രോട്ടീൻസ് ആണ് ഈ REC-F, REC-A, SSB, അതായത് സിംഗിൾ സ്റ്റാൻഡ് ബൈൻഡിങ് പ്രോട്ടീൻ ആൻഡ് DNA ഗൈറേസ്, ദെൻ ടോപ്പോഐസോമറേസ് 1 എന്നൊക്കെ പറയുന്ന എൻസൈം. ഇവരൊക്കെ എന്താണെന്ന് നിങ്ങൾ ചിലപ്പോൾ ആലോചിക്കും. SSB എന്ന് പറയുന്നത് സിംഗിൾ സ്റ്റാൻഡ് ബൈൻഡിങ് പ്രോട്ടീൻ ആണ്. ഈ ഒരു സിംഗിൾ സ്റ്റാൻഡ് ആയിട്ട് കിടക്കുന്ന പോർഷനെ ഐഡന്റിഫൈ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നവരാണ്. അതുപോലെ REC-A അല്ലെങ്കിൽ REC-F എന്നൊക്കെ പറയുന്നത് ഈ ഒരു ഡാമേജ് റിപ്പയർ മെക്കാനിസത്തിൽ ഹെൽപ്പ് ചെയ്യുന്ന പ്രോട്ടീൻസ് ആണ്. നമ്മൾ നേരത്തെ മഡ് പ്രോട്ടീൻസ് പഠിച്ചില്ലേ, അതുപോലെ തന്നെയുള്ള പ്രോട്ടീൻസ് ആണ് ഇവർ. ദെൻ DNA ഗൈറേസ് എന്ന് പറയുന്നത് അവരാണ്. DNA ഗൈറേസും ടോപ്പോഐസോമറേസ് 1ന്റെ ഹെൽപ്പോടും കൂടിയാണ് ഈ വലിച്ച് അകത്തേക്ക് കയറ്റുന്ന ഈ പരിപാടിയെല്ലാം നമ്മൾ ചെയ്യുന്നത്. ഈ സീക്വൻസിനെ അങ്ങനെ ചുമ്മാതൊന്നും ഈ അകത്തേക്ക് വലിക്കാനും ചേർത്ത് പിടിക്കാനൊന്നും പറ്റില്ല. അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് DNA ഗൈറേസ് ആൻഡ് ടോപ്പോഐസോമറേസ് 1 ആണ്. അപ്പോൾ വൺസ് ഇങ്ങനെ ഈ ഒരു സ്ട്രാൻഡിനെ നമ്മൾ അകത്തേക്ക് വലിച്ച് കയറ്റി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും DNA പോളിമറൈസ് 1 ആൻഡ് DNA ലൈഗേസിന് ഈസി ആയിട്ട് വന്ന് ആ ഒരു സ്ട്രാൻഡിനെ പേരന്റ് ആയിട്ട് വെച്ച് ഈ ഗ്യാപ്പിനെ ഫില്ല് ചെയ്തെടുക്കാൻ പറ്റും. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതിൽ നിന്നും മനസ്സിലാവുന്നുണ്ടോ? ഈ ലൈറ്റ് കളറിൽ കാണിച്ചിരിക്കുന്ന ഈ ഒരു സീക്വൻസിന് കോംപ്ലിമെന്ററി ആയിട്ട് DNA പോളിമറൈസ് ഈ ഒരു ഗ്യാപ്പിനെ ഫില്ല് ചെയ്തെടുത്തു. വൺസ് ഇത് ഫില്ല് ചെയ്തെടുത്താൽ പിന്നെ നമ്മൾ ഇതുപോലെ ഈ ചുരുട്ടിക്കൂട്ടി പിടിച്ചു വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഇതിനെ നമ്മൾ കട്ട് ചെയ്ത് രണ്ട് സ്റ്റാൻഡാക്കി മാറ്റണം. ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഇമേജ് ഡിയിലോട്ട് നോക്കിക്കേ, കുറച്ച് ബ്ലാക്കും കുറച്ച് ലൈറ്റ് കളറ്, താഴത്ത് നോക്കിയേ കുറേ ലൈറ്റും കുറച്ച് ബ്ലാക്ക് കളറും, ഇങ്ങനെ ഒരു മിക്സപ്പ് ആയ ഒരു ഫോമിലോട്ട് മാറ്റുകയാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ RUV പ്രോട്ടീൻസ് അല്ലെങ്കിൽ RUV ABC പ്രോട്ടീനും REC-G എന്ന് പറയുന്ന പ്രോട്ടീനും ഇവരെന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോളിഡേ ജംഗ്ഷൻ ഫോർമേഷൻ നടത്തുകയാണ്. ഹോളിഡേ ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റെപ്ലിക്കേഷൻ പഠിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണിത്. അതെന്താണെന്നറിയില്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു എക്സ് പോലെ ഇരിക്കുന്ന രണ്ട് അറ്റം ഉണ്ടല്ലോ, ഈ എക്സ് പോലെ ഇരിക്കുന്ന അറ്റത്തിനെ കട്ട് ചെയ്ത് അതിനെ തിരിച്ച് വച്ചൊട്ടിക്കുന്ന ഒരു പ്രൊസീജിയറാണ് ഇതിൽ സംഭവിക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താന്ന് വെച്ചാൽ ഇതുപോലെ ഒരു മിക്സ്ചർ ആയിട്ടുള്ള റീകമ്പൈൻഡ് ആയിട്ടുള്ള ഒരു സ്ട്രാൻഡാണ് നമുക്ക് ഫോം ചെയ്യുന്നത്. ഇത് നമ്മൾ ആദ്യം വലിച്ച് അകത്തോട്ട് എടുത്തില്ലേ, അത് അങ്ങനെ തന്നെ തിരിച്ച് അഴിച്ചു വിടുക അങ്ങനെയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഈ ഒരു എക്സ് ആയിട്ടുള്ള ഈ ഒരു പോർഷനെ കട്ട് ചെയ്തിട്ട് അതിനെ തിരിച്ചു വെച്ച് ഒട്ടിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ അവിടെ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു പ്രൊസീജിയർ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പാടായിരിക്കും. നിങ്ങൾ ഇത്രയും മനസ്സിലാക്കുക, ഈ കമ്പൈൻ ചെയ്തിട്ടുള്ള എക്സ് പോലെ കമ്പൈൻ ചെയ്തിട്ടുള്ള പോർഷനെ നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്, അതിനെ നിവർത്തിയെടുത്ത് രണ്ടറ്റവും ഒട്ടി വയ്പ്പിക്കുന്നു. അത്രേ ഉള്ളൂ നമ്മളിവിടെ ചെയ്യുന്ന കാര്യം. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു മിക്സ്ചർ ആയിട്ടുള്ള ഒരു സീക്വൻസ് ആണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മതി. ഇതാണ് റീകോമ്പിനേഷൻ. നിങ്ങൾ ചുമ്മാ ഗൂഗിളിൽ റീകോമ്പിനേഷൻ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കുറേ ഇമേജസ് കാണാൻ പറ്റും. പച്ചയും നീലയും റെഡും ഒക്കെ പല കളറിൽ സീക്വൻസുകൾ ഇങ്ങനെ മിക്സപ്പ് ചെയ്ത് ഫോം ചെയ്തേക്കുന്ന കുറേ ഇമേജസ് കാണാൻ പറ്റും. അതൊന്ന് ജസ്റ്റ് കണ്ടു നോക്കുക. അപ്പോൾ ഇതിലും കുറച്ചുകൂടെ ക്യാച്ചി ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു ഇമേജും മനസ്സിലാവും. ആൻഡ് ദ ലാസ്റ്റ് വൺ ഈസ് SOS റിപ്പയർ. SOS എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുള്ള ഒരു ടേം ആയിരിക്കും. അത് നമ്മൾ സേവ് അവർ സോൾ എന്നുള്ളത് നമ്മൾ പറയും. SOS എന്ന് പറയുന്നത് അത്രയും ഡിസ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മൾ അനൗൺസ് ചെയ്യുന്നതാണ് SOS എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ബോഡിയും നമുക്ക് അത്ര എന്തെങ്കിലും വലിയൊരു ഇഷ്യൂ കുറച്ചധികം നമ്പർ ഓഫ് ടൈംസ് പല റിപ്പയർ മെക്കാനിസം യൂസ് ചെയ്തിട്ടും ക്ലിയർ ചെയ്യാൻ പറ്റാതെ വരുന്ന ഒരു സിറ്റുവേഷനിലാണ് നമ്മുടെ ബോഡി SOS റിപ്പയർ ഡിക്ലെയർ ചെയ്യുക. ഇതെന്താണ് SOS റിപ്പയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പേര് പോലെ തന്നെ ഇറ്റ്സ് എ ഗ്ലോബൽ റെസ്പോൺസ്. ഗ്ലോബൽ റെസ്പോൺസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഗ്ലോബലി അക്സെപ്റ്റ് ചെയ്തുകൊണ്ടല്ല. ഗ്ലോബൽ റെസ്പോൺസ് എന്ന് പറയുന്നത്
നമ്മുടെ എൻ്റയർ റിപ്പയർ മെക്കാനിസം ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റമാണ് SOS റിപ്പയർ സിസ്റ്റം. അതുകൊണ്ടാണ് ഗ്ലോബൽ റെസ്പോൺസ് എന്ന് പറയുന്നത്. മറ്റൊരു ടേം ആണ് ഇൻഡ്യൂസിബിൾ റിപ്പയർ എന്ന് പറയുന്നത്. ഇൻഡ്യൂസിബിൾ റിപ്പയർ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ നിർബന്ധിച്ച് റിപ്പയർ എങ്ങനെയെങ്കിലും റിപ്പയർ ചെയ്യിക്കുന്ന ഒരു സിറ്റുവേഷനിലോട്ട് എത്തിക്കുന്നതാണ് SOS റിപ്പയർ എന്ന് പറയുന്നത്. ഒരു രക്ഷയില്ല, അത് റിപ്പയർ ചെയ്യാതെ അടുത്തൊരു സ്റ്റേജിലോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ഇല്ല. അതാണ് SOS റിപ്പയർ. ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒരു വലിയൊരു ഡാമേജ് കുറേ നമ്മൾ ട്രൈ ചെയ്തിട്ടും തിരുത്താൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ആ സെല്ലിനെ ഫർദർ ഡിവിഷനിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്യാണ് ചെയ്യുന്നത്. അതാണ് നമ്മുടെ ബോഡിയുടെ ഒരു മെക്കാനിസം. ഫർദർ ഡിവിഷൻ സ്റ്റോപ്പ് ചെയ്യുന്നു, എന്നിട്ട് നമ്മൾ അവസാനം ചെയ്യുന്ന ഒരു ശ്രമമാണ് SOS റിപ്പയർ. അതും പറ്റിയില്ലെങ്കിൽ ആ ഒരു സെല്ലിനെ അല്ലെങ്കിൽ ആ ഒരു സെൽ ഓർ ടിഷ്യൂ എന്താണോ അതിനെ മൊത്തത്തിൽ അങ്ങ് നമ്മൾ കളയാണ് ചെയ്യുന്നത്, ഒരു രക്ഷയില്ലെങ്കിൽ. അപ്പോൾ ഫൈനലി നമ്മൾ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് SOS റിപ്പയർ എന്ന് പറയുന്നത്. ഈ SOS റിപ്പയറിൽ നമ്മൾ കുറേ ജീൻസും കുറേ അധികം പ്രോട്ടീൻസും ഇൻവോൾവ് ആയിട്ടുള്ളൊരു മെക്കാനിസമാണ്. അത്ര കോംപ്ലക്സ് ആയിട്ടുള്ളൊരു മെക്കാനിസമാണ്. പക്ഷേ ഈ ഒരു കോംപ്ലക്സിറ്റി നിങ്ങൾ പഠിക്കുമ്പോൾ ഉണ്ടാവില്ല. കാരണം ഇതിൽ കോംപ്ലക്സിറ്റി തരുന്ന പല പ്രോട്ടീൻസും പല ജീൻസും പല മെക്കാനിസംസും ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഇമേജ് നിങ്ങൾ നോക്കുക. നോർമലി ഒരു DNA ഉള്ള ഒരു പോർഷനാണ് SOS ബോക്സ് എന്ന് പറഞ്ഞത്. നോർമൽ DNA പ്രസന്റ് ആയിട്ടുള്ള ഒരു പോർഷനെ പറയുന്നതാണ് SOS ബോക്സ്. ഈ SOS ബോക്സിന്റെ മുകളിൽ എപ്പോഴും നമുക്കൊരു ലെക്സ് A എന്ന് പറയുന്ന പ്രോട്ടീൻ അറ്റാച്ച് ചെയ്തിരിപ്പുണ്ടാവും. ഈ ലെക്സ് A എന്ന് പറയുന്ന പ്രോട്ടീൻ നമ്മുടെ ബോഡിയിൽ നമ്മുടെ DNAക്ക് ഒരു പ്രശ്നവും സംഭവിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കും എത്ര നാൾ വേണമെങ്കിലും. ഇത് സ്വിച്ച് ഓഫ് സ്റ്റേജിലായിരിക്കും നോർമൽ DNA. ഇനി അടുത്ത സിറ്റുവേഷൻ നോക്കുക. എപ്പോഴെങ്കിലും നമുക്കൊരു ഡാമേജ് സംഭവിച്ചു, നമ്മൾ DNA റെപ്ലിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ ഒരു SOS ബോക്സ് എത്തിയപ്പോഴാണ് നമ്മൾ ഈ ഒരു ഡാമേജ് അവിടെ നമ്മൾ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ റെപ്ലിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു, നമ്മൾ പല ഭാഗങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്താണെങ്കിലും നമ്മൾ ഒരു ഡാമേജ് ഐഡന്റിഫൈ ചെയ്തു. അപ്പം തന്നെ നമ്മൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു SOS ബോക്സിൽ ആ ഒരു ഇൻഫർമേഷൻ വരും. ആ ഇൻഫർമേഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഫർമേഷൻ വരും മീൻസ് നമ്മൾ ലെറ്റർ എഴുതി കൊടുക്കുമെന്നല്ല, അതൊരു മെക്കാനിസമാണ്. നമ്മൾ കോഡിങ് ഒരു മെക്കാനിസം തന്നെയാണിത്. SOS ബോക്സിൽ എന്തായാലും നമ്മൾ ഈ ഒരു ഡാമേജ് ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലിരിക്കുന്ന ഈ ലെക്സ് A എന്ന് പറയുന്ന പ്രോട്ടീൻ കുറേ നാളായിട്ട് വെറുതെ ഇരിക്കായിരുന്നല്ലോ. ഈ പ്രോട്ടീനെ അങ്ങ് ഡൈജസ്റ്റ് ചെയ്യും. ആരാണ് ഡൈജസ്റ്റ് ചെയ്യുന്നത്? REC-A എന്ന് പറയുന്ന പ്രോട്ടീനാണ് വന്നിട്ട് ഡൈജസ്റ്റ് ചെയ്യുന്നത്. ഡൈജസ്റ്റ് ചെയ്യാൻ മീൻസ് അവരെ ക്ലീവ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. അങ്ങനെ ക്ലീവ് ചെയ്ത് കളയുമ്പോൾ അവിടെ തന്നെ നമ്മുടെ ആ ഒരു SOS സിസ്റ്റം കംപ്ലീറ്റ്ലി ഓൺ ആയി കഴിഞ്ഞു. അപ്പം അത്രയും നാൾ SOS ബോക്സിന്റെ മുകളിൽ ഒരു കല്ല് കയറ്റി വെച്ചേക്കും പോലെ ലെക്സ് A വന്നിരിക്കുകയായിരുന്നു. വൺസ് നമുക്കൊരു പ്രശ്നമുണ്ട് എന്ന് SOS ബോക്സ് അറിഞ്ഞു കഴിഞ്ഞാൽ REC-A എന്ന് പറയുന്ന പ്രോട്ടീൻ വന്നിട്ട് ഇതിന്റെ മുകളിലിരിക്കുന്ന കല്ല്, അതായത് ലെക്സ് A, ഇതിനെ പൊടിച്ചു കളയും. പൊടിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ SOS ബോക്സ് ഫ്രീ ആണ്. എനിക്കിനി എന്ത് വേണേലും ചെയ്യാം. SOS ബോക്സിന്റെ മുകളിൽ ഒരു കല്ലും ഇരിപ്പില്ല. ഇനി എന്താണ് SOS ബോക്സ് ചെയ്യുന്നത്? നമ്മുടെ മൊത്തം SOS സിസ്റ്റം, മൊത്തം റിപ്പയർ സിസ്റ്റത്തിനെ വിളിച്ചു വരുത്തും. നമ്മുടെ ആദ്യം മുതൽ പഠിച്ച മഡ് പ്രോട്ടീൻ, UVR പ്രോട്ടീൻ, അങ്ങനെയുള്ള സകല പ്രോട്ടീൻസിനെ വിളിച്ചു വരുത്തി നമ്മുടെ സകല ബേസ് എക്സിഷൻ റിപ്പയറും ന്യൂക്ലിയേറ്റഡ് റിപ്പയറും മിസ്മാച്ച് റിപ്പയറും അങ്ങനെയുള്ള എല്ലാ റിപ്പയർ മെക്കാനിസത്തിനെയും വിളിച്ചു കൂട്ടി എങ്ങനെയെങ്കിലും എനിക്ക് ഈ ഒരു ഡാമേജിനെ ക്ലിയർ ചെയ്ത് തരണം, എന്നിട്ടേ ഇനി അടുത്ത ഫർദർ സെൽ ഡിവിഷനിലോട്ട് പോവുള്ളൂ എന്ന് SOS റിപ്പയർ അങ്ങ് ഡിക്ലെയർ ചെയ്യും. ഇതാണ് നമ്മുടെ SOS റിപ്പയർ സിസ്റ്റം. ക്ലിയർ ആയല്ലോ? ഇത് പറയുമ്പോൾ കോംപ്ലക്സ് ആണെങ്കിലും നിങ്ങൾക്ക് ഇനി ഇത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട. കാരണം ഇതിൽ വരുന്ന എല്ലാ പ്രോട്ടീൻസും എല്ലാ റിപ്പയർ മെക്കാനിസംസും നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നമ്മൾ പറയാനുള്ളത് SOS ബോക്സ് വൺസ് ഓൺ ആയിട്ടുണ്ടെങ്കിൽ SOS ബോക്സ് ചെയ്യുന്നത് എല്ലാ പ്രോട്ടീൻസിനെയും എല്ലാ റിപ്പയർ മെക്കാനിസത്തിനെയും ഓൾ ടുഗെദർ വിളിച്ചു വരുത്തിയിട്ട് എനിക്ക് ഈ പരിപാടി ചെയ്ത് എത്രയും പെട്ടെന്ന് തീർക്കണം, എങ്കിലാണ് ഇനി ഞാൻ അടുത്തൊരു പരിപാടിയിലോട്ട് നിൽക്കുകയുള്ളൂ, ഞാൻ അടുത്ത സെൽ ഡിവിഷൻ സമ്മതിക്കുള്ളൂ എന്നുള്ളത് പറയുന്ന ഒരു ബോസ് ആണ് SOS ബോക്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു മൊത്തം മെക്കാനിസത്തിന്റെ ഒരു ഹെഡിന്റെ പൊസിഷനിലാണ് SOS ബോക്സ് ഇരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ DNA റിപ്പയർ മെക്കാനിസംസ്. അപ്പോൾ നമ്മൾ പല റിപ്പയർ മെക്കാനിസംസ് ഇപ്പോൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അതിൽ കുറച്ച് കോംപ്ലക്സ് ആയിട്ട് നിങ്ങൾക്ക് തോന്നാൻ ചാൻസ് ഉള്ളത് പ്രോട്ടീൻസ് ഒക്കെ വന്നിട്ടുള്ള റിപ്പയർ മെക്കാനിസം ആയിരിക്കും. ആദ്യത്തെ ബേസ് ആൻഡ് ന്യൂക്ലിയേറ്റഡ് എക്സിഷൻ റിപ്പയർ ഒന്നും നിങ്ങൾക്ക് അത്ര വലിയ കൺഫ്യൂസിങ് ആയിട്ട് തോന്നില്ല. പക്ഷെ പിന്നീട് വരുന്ന റീകോമ്പിനേഷൻ ആൻഡ് മിസ്മാച്ച് റിപ്പയർ എല്ലാം നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് കൺഫ്യൂസ്ഡ് ആയിട്ട് തോന്നാം. SOS റിപ്പയർ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഒന്നും വരില്ല. ആ രണ്ട് പ്രോട്ടീൻ്റെ പേര് ലെക്സ് A ആൻഡ് REC-A, ഇവർ രണ്ടുപേരുടെ പേര് മാത്രം പഠിച്ചു വെച്ചാൽ മതി. അത് കുറച്ച് ഈസിയാണ്.
ബാക്കി വരുന്ന ഈ രണ്ട് മിസ്മാച്ച് ആൻഡ് റിക്കോമ്പിനേഷൻ മെക്കാനിസം, ഇത് രണ്ടും നിങ്ങൾക്ക് കുറച്ച് കോംപ്ലക്സ് ആയിട്ട് തോന്നാം. പക്ഷെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഇനി ഞാൻ ഈ കൊടുത്തിരിക്കുന്ന എക്സാമ്പിളിലുള്ള ഇമേജ് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കുക, ചിലപ്പോൾ ഇതിലും ഈസി ആയിട്ടുള്ള ഇമേജ് കിട്ടും. നിങ്ങൾക്ക് അതാണെങ്കിലും വച്ചാൽ മതി. ഭയങ്കര ബേസിക് ആയിട്ടുള്ള ഇമേജ് വച്ചാലും നിങ്ങൾക്ക് തെറ്റൊന്നുമില്ല. ഇത് ഒരു നോർമൽ റെഫറൻസിലുള്ള ഇമേജ് ആണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പം അത്രയും കോംപ്ലക്സ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയില്ല, അത്രയും പ്രോട്ടീൻസ് ഒന്നും ഓർമ്മ നിൽക്കുന്നില്ലെങ്കിൽ സിമ്പിൾ ഇമേജസ് ഗൂഗിളിൽ കിടക്കുന്നുണ്ടാവും, അതെടുത്ത് നോക്കിയാലും മതി. ഓക്കെ, അപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. താങ്ക്